ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കീപ്പ് വാച്ചിങ്. ആദ്യം നമുക്ക് ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ മതിയാകും. ഇതിലോട്ട് എണ്ണ ഒഴിക്കാം, ഓയിൽ ഒഴിക്കാം. ഞാൻ എടുത്തിരിക്കുന്ന ഓയിൽ സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായി ചതച്ചെടുത്തത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് 1 പിടി വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ക്യാബേജ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്തെടുക്കുകയാണ്. ഇനി ഇതൊക്കെ കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് പാകത്തിന് ഉപ്പും ചേർത്തെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് എല്ലില്ലാത്ത ചിക്കന് ചെറുതായി അരിഞ്ഞത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ ചിക്കൻ്റെ ഒരു എന്താ പറയുക സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വെജിറ്റബിൾസിൽ പിടിക്കും. അപ്പോൾ നമ്മൾ റൈസിനും തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ സെപ്പറേറ്റ് പൊരിച്ച് ഇടുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഇങ്ങനെ ഇടുമ്പോഴാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പെർഫെക്റ്റായിട്ട് ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. ഇനി ഇതിലോട്ട് ഒരു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ 2 മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി ഉപ്പും ഇത്തിരി ഓയിലും ചേർത്ത് വേവിച്ച റൈസാണ്. ഒട്ടും വെള്ളമില്ലാണ്ട് ഊറ്റിയെടുത്ത റൈസാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് മാത്രം ഇളക്കി കൊടുക്കുക, കുത്തി ഇളക്കി കൊടുക്കരുത്, അപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇതാ അവിടെ പെർഫെക്റ്റായിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കിവിടെ ഫ്രൈഡ് റൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.